ഞങ്ങളിന്നൊന്ന് ദീപാവലിയായിട്ട് വാവനെയും കൊണ്ട് പുറത്തോട്ട് പോവാണ്. ഇവിടെ ഈ കൊറോണ വന്നതിന് ശേഷം എവിടെയും മര്യാദയ്ക്ക് കൊണ്ടുപോയിട്ടില്ല. പക്ഷേ ഇനിയിപ്പോൾ പതുക്കെ ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. കൊറോണ മാറിയിട്ടൊന്നുമില്ല, പക്ഷേ നമുക്ക് മാസ്ക് ഒക്കെ വെച്ച് കൃത്യമായിട്ടൊക്കെ ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോകാമല്ലോ. എല്ലാരും ഇഷ്ടമാണ്. നല്ലതാണ്. ഇങ്ങനത്തെ എനിക്കിഷ്ടം. ഈ ഇങ്ങനെ ഈ സാധനമൊക്കെ വന്നത് അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം. കാണിച്ചേ. അത് മതി, അത് മതി. ഇത് വേണ്ട, എല്ലാരും എടുക്കണ്ടേ വെച്ച് നോക്കിക്കോളാം. അല്ലെങ്കിൽ പിന്നെ തിരിച്ചിടണ്ടേ. ദേടി ഇത് കൊള്ളാടി. ഇത് റെഡ് ചോക്ലേറ്റ് ബേബി എന്നൊക്കെ എഴുതിയേക്കണത്. ഈ കുട്ടികളുടെ സാധനങ്ങളെ ചേച്ചി ഏറ്റവും കൂടുതൽ പോണ ഏതാണ്? ഹിമാലയാണ് ഈ സെബാമെഡിന്റെ സാധനങ്ങളാ? ക്യാഷ് ടീം കൊണ്ടുപോകുള്ളൂ. അല്ല, ഇതിന്റെ പ്രത്യേകത എന്താണ്? ക്വാളിറ്റിയാ? ഹിമാലയം. അതെ, വാവനങ്ങനെ പുറത്ത് എവിടെ കാണിച്ചേ? അത് പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അല്ല, നിനക്ക് ഇഷ്ടപ്പെട്ടെടുത്തോ. കാരണം അവൾക്ക് ഈ അടുത്തൊന്നും അധികം ഡ്രസ്സൊന്നും മേടിച്ചിട്ടില്ലല്ലോ. 2-3 ഡ്രസ്സ് ഇനി വേണം. മാസ്ക് വെച്ചില്ലെങ്കിൽ ഇയാളെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കുന്നു. എവിടെ കാണിച്ചേ? അത് വേണ്ട, അത് ഇത്തിരി നല്ല രസമുണ്ട്. വാവനെ പാക്ക് ചെയ്യാൻ പോണേന്ന്. ഇത് മനസ്സിലാവൂലെന്ന്. പാക്കിങ് എന്ന് പറഞ്ഞ ഇത് വാക്ക് മനസ്സിലാവൂല. ഹായ്, അപ്പോൾ ഞങ്ങളിപ്പോൾ വാവനതെ തിരിച്ചൊന്ന് കൊണ്ടുവന്ന് വീട്ടിലോട്ട്. ഇല്ലെങ്കിലേ ഇയാൾ പ്രശ്നമാവും പോകുമ്പോൾ. അപ്പോൾ വാവനിപ്പോൾ നൈസായിട്ട് ഹോമിൽ സ്റ്റേ ചെയ്യിപ്പിക്കാനുള്ള പണിയാണ്. ഞാനിപ്പോൾ ഇംഗ്ലീഷിൽ പറഞ്ഞില്ലെങ്കിൽ അവൾക്ക് മനസ്സിലാവും. ഷൈജാമേ, അത് വാവനെ നൈസായിട്ടേ വാവക്ക് മനസ്സിലാവാത്ത മലയാളം പറയണം. വാവനും ഇവിടെ ഹോൾഡ് ചെയ്തോ. അതെ, വാവക്ക് ചോയ കൊടുക്കണം. പിന്നെ ചോക്കോബാർ ഉണ്ടോ? അപ്പൊ അക്കിയും കൊടുക്കണം. പിന്നെ അച്ചക്ക് വേണം. അപ്പൊ അച്ഛ ഇപ്പൊ പോയിട്ടേ ചോക്കോബാറിൽ ഇടാനുള്ള ക്രീമും പിന്നെ പേസ്റ്റും പിന്നെ അക്കീമിലിടാനുള്ള നട്ട്സും പിന്നെ സ്പൂണും പിന്നെ കവറും മേടിച്ചിനും വരാം. അപ്പൊ അവ ഇവിടെ നിൽക്കും. അച്ഛൻ മേടിച്ചിനും വരട്ടെ കവറൊക്കെ പോയിട്ട് കടയിൽ നിന്ന്. വേണ്ടത് അല്ലടാ, വാവ് ഇവിടെ നിൽക്ക്. അപ്പൊ അച്ഛ പോയി ഇതൊക്കെ മേടിച്ചിനും വരാം. ഹായ്, അപ്പോൾ വാവനിപ്പോൾ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ വേറെ ഒന്നുമല്ല, കാരണം ഇപ്പോൾ ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കാനുണ്ട്, പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവളില്ലെങ്കിൽ ഇടയും, പിന്നെ പ്രശ്നമാണ്. പിന്നെ ഫുഡ് കഴിക്കാൻ നേരത്തെ പ്രശ്നമാണ്. അപ്പോൾ വാവനിപ്പോൾ കൊണ്ടുവന്നാക്കി ഞാനതിപ്പോൾ തിരിച്ച് കിടക്കുന്നു. പോവാ.
1 hour later. എന്ത് പ്രതികാരം ചെയ്യും? കല്യാണത്തിൽ പോയി ഹലാക്കിലെ തീറ്റ തിന്നണം. ഉടിപ്പിക്കല്ലെങ്കിൽ രാവിലെ പോയി പായസച്ചെമ്പ് കട്ടുകൊണ്ട് വരാം. സദ്യക്ക് പായസം വിളമ്പാൻ പറ്റാതെ സുഗുണം നാറും. എങ്ങനെയുണ്ട്? എപ്പോ നോക്കിയാലും നിനക്ക് ഈ ഒരു വിചാരം മാത്രമാണോ? തീറ്റ പണ്ടാരം. അപ്പൊ അനക്ക് ഭക്ഷണം വേണ്ടേ? എപ്പോ നോക്കിയാലും തീറ്റ തീറ്റ തീറ്റ. 1 hour later. ഹായ്, അപ്പോൾ നമ്മളിപ്പോൾ എടപ്പള്ളിയിൽ പിട്ടാപ്പള്ളിയിൽ ഏജൻസീസിൻ്റെ ഫ്രണ്ടിലാണ്. നമുക്കൊരു ഫ്രിഡ്ജ് വേണം, അപ്പോൾ അത് നോക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഡബിൾ ഡോറിൻ്റെ ഒരു ഫ്രിഡ്ജാണ്. അപ്പോൾ ഡബിൾ ഡോറിൽ ഏത് കമ്പനിയാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്? ഡബിൾ ഡോറിൽ ഇപ്പോൾ മാർക്കറ്റിൽ ഇപ്പോൾ എല്ലാം ലീഡിങ് കമ്പനിയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്നത് പറഞ്ഞാൽ LG, സാംസങ് എന്നുള്ള മാർക്കറ്റിൽ. അതെ, വേൾപൂളിൻ്റെ സ്റ്റാർട്ടിങ് കപ്പാസിറ്റിയാണ്. ഓക്കെ, 245 ലിറ്ററാണ് മോഡൽ സ്റ്റാർട്ടിങ് വരുന്നത്. ഇതിൻ്റെ തന്നെ ഇവർക്ക് ഇത് നോർമൽ ഫ്രിഡ്ജ് എന്ന് പറയും. നോർമൽ കംപ്രസറാണ് വരുന്നത്. നോർമൽ കംപ്രസർ എന്ന് പറഞ്ഞാൽ നമുക്കൊരു പർട്ടിക്കുലർ ടെമ്പറേച്ചർ, ഇപ്പോൾ ഇതിൽ 5 ഡിഗ്രി ആണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ ആ 5 ഡിഗ്രി എത്തിക്കഴിഞ്ഞാൽ കംപ്രസർ കട്ട് ഓഫ് ആവും. ഇതിൻ്റെ റേറ്റ് എന്നൊക്കെ പറയുമ്പോഴേക്കും നമുക്കൊരു 23,900 ആ റേഞ്ചിൽ കിട്ടും ഓഫറിൽ. 30,650. അതെ, ഇപ്പം നമ്മൾ ഓഫ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ ദിവസം ഓഫറാണത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമുക്ക് ഡബിൾ ഡോർ ഫ്രിഡ്ജിലോട്ട് വരുമ്പോഴേക്കും നമുക്ക് ഫ്രീസറിൽ ഐസ് കടപിടിക്കുന്ന ഇഷ്യൂസ് ഉണ്ടാകത്തില്ല. നമ്മൾ ഡബിൾ ഡോർ ഈ സിംഗിൾ ഡോറിൽ എന്ന് പറയുമ്പോഴേക്കും ഡയറക്റ്റ് കൂൾ ഫ്രിഡ്ജസ് ആണ്. നമുക്ക് ഫ്രീസറിൽ ഐസ് ഫോം ചെയ്യും. നമുക്ക് അത് കഴിയുമ്പോഴേക്കും ഡീഫ്രോസ്റ്റ് ഒരു സ്വിച്ച് ഉണ്ട്, ആ ഡീഫ്രോസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഐസ് ഒരിക്കൽ ബാക്കിലെ ട്രേ ഉണ്ട്. ഡബിൾ ഡോറിൽ എന്തുകൊണ്ടാണ് ഈ പ്രശ്നം വരാത്തതിൻ്റെ കാരണം? അതിനകത്ത് നമുക്കൊരു ഫാൻ വരുന്നുണ്ട്. ഇതിനകത്ത് ബാക്കിലൊരു ഫാൻ ഉണ്ട്. അത് ഒരു 8 hours കൂടുമ്പോഴേക്കും അത് വർക്കിംഗ് ആയിരിക്കും. അത് ഡീഫ്രോസ്റ്റ് ചെയ്ത് ബാക്കിലെ ട്രേയിലോട്ട് വാട്ടർ പോകും. അത് ഇവാപ്പറേറ്റ് ചെയ്ത് കളയും. അങ്ങനെയായിരുന്നു ഡബിൾ ഡോറിൽ വരുന്നുള്ളൂ. ഡബിൾ ഡോർ അങ്ങനെ വരത്തില്ല. ഇത് വരുന്നത് ഇപ്പോൾ LGയുടെ ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്. ഇത് വരുമ്പോഴേക്കും നമുക്ക് ഫ്രീസർ ആവശ്യമില്ലെങ്കിൽ ഫ്രിഡ്ജായിട്ട് യൂസ് ചെയ്യാന്നുള്ളൊരു കോൺസെപ്റ്റ് വരുന്ന മോഡലാണ്. കൺവേർട്ടബിൾ ആണ്. ഇപ്പോൾ വരുന്നതിൽ ഏറ്റവും പ്രീമിയം മോഡലാണ് LGയുടെ. ഇപ്പോൾ സിഗ്നേച്ചർ സീരീസ് എന്ന് പറയും. നമുക്ക് ഇത് വരുമ്പോഴേക്കും നമുക്ക് നോക്ടൈസ് വരുന്ന മോഡലാണ്. പുറത്തുനിന്ന് തന്നെ നമുക്ക് അകത്തിരിക്കുന്ന മോഡൽ വിഷ്വലൈസ് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. ഇപ്പോൾ മെഡിസിൻസ്, പാല്, ഇപ്പോൾ കുട്ടികൾക്ക് അത്യാവശ്യം ഇപ്പോൾ ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഫ്രിഡ്ജ് മൊത്തമായിട്ട് തുറക്കുമ്പോഴേക്കും നല്ലൊരു രീതിയിൽ പവർ കൺസപ്ഷൻ ആയിരിക്കും വേരിയേഷൻ വരുന്നത്. ഇത് വരുമ്പോഴേക്കും ഈ ഒരു സ്പേസ് മാത്രം ഇതിൽ നമുക്ക് ഇപ്പോൾ 3 ഭാഗം ഓഫ് ചെയ്ത് ഒരു ഭാഗം മാത്രം ഉപയോഗിക്കില്ല. ഇല്ല, അങ്ങനെയുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല. ഇത് LGയുടെ മോഡൽസിൽ അങ്ങനെയില്ല. സൈഡ് ബൈ സൈഡ് കാറ്റഗറി വരുമ്പോഴേക്കും ഫ്രിഡ്ജ് ഓൺ ആണെങ്കിൽ 4 ഭാഗത്തും ഉണ്ടാവും, കൂളിംഗ് ഉണ്ടാവും. ഇതിന്റെ പ്രത്യേകത എന്താണ്? ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ടച്ച് ചെയ്യുമ്പോൾ ഉള്ളിൽ കാണാൻ പറ്റും. 2 തവണ നോക്ടൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതും കാണാൻ പറ്റും. കൂടാതെ ഇത് ഡോർ ഇൻഡോർ മോഡലാണ്. ഇതുണ്ടോ, ഈ ഒരു സ്പേസ് കൂടി ഉണ്ടാവും നമുക്ക്. ഇത് ടോപ്പ് ഫ്രിഡ്ജ് ആയിരിക്കും. അതെ, വരുമ്പോൾ 889 ലിറ്ററിലാണ് കപ്പാസിറ്റി വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു അലമാരിനേക്കാളും കൂടി ഉണ്ട് അല്ലേ? അതെ, നമുക്ക് അത്യാവശ്യം പ്രീമിയം കസ്റ്റമേഴ്സിനൊക്കെ നമുക്ക് ഫ്രീസർ താഴെ 2 കമ്പാർട്ട്മെന്റ് ആയിരിക്കും. ഈ 2 കമ്പാർട്ട്മെന്റ് ഫുള്ള് ഫ്രീസർ ആയിരിക്കും. അത്യാവശ്യം ഐറ്റംസ് എല്ലാം വെക്കാം. പിന്നെ ഇത് സാധാരണ പോലെ ഫ്രിഡ്ജ് ആയിട്ടുണ്ട്. ഫ്രിഡ്ജിന്റെ ഭാഗമാണ്. ചെറിയ സ്പേസ് ഉണ്ടാവും. ഇത് സ്ലൈഡിങ് ആയിരിക്കും. പിന്നെ നമുക്ക് ചെറിയ ഐറ്റംസ് എന്തെങ്കിലും വെക്കണമെങ്കിൽ അങ്ങനെ ഒരു ചെറിയൊരു സ്പേസ് പോലെ ഒരു കമ്പാർട്ട്മെന്റ് യൂസ് ചെയ്യുന്നുണ്ട്. ഐസ് ഒക്കെ എടുക്കാൻ പറ്റുന്ന ഭാഗം എവിടെ വരുന്നത്? നമുക്ക് ഡിസ്പെൻസർ മോഡലാണ് വരുന്നത്. ഇത് വരുമ്പോഴേക്കും നമുക്ക് ഐസ് അത് ക്യൂബായിട്ടാണെങ്കിൽ ക്രഷ് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഐസ് ക്യൂബ്സ് എടുക്കാം. കൂടാതെ അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. നമുക്ക് ഇഷ്ടമുള്ള ഇതിൽ ഐസ് വരും. അതായത് ക്രഷ് എന്ന് വെച്ചാൽ പൊടി പൊടിയായിട്ടും വരും. അതെ, വരും. വെള്ളം വന്ന പരിപാടി ഉണ്ടോ? വെള്ളം വരുന്നതാണ്. വാട്ടർ സെലക്ട് ചെയ്താൽ വാട്ടർ വരും. ചുരുക്കി പറഞ്ഞ എല്ലാ പരിപാടിയും ഉണ്ട്. മറ്റേ ഇതിനകത്തൊരു ഫിൽറ്ററും വരുന്നുണ്ട്. ഫിൽറ്റർ ചെയ്യാനുള്ള മറ്റേ സംഭവങ്ങളും വാങ്ങിക്കണ്ട. ഇതിനകത്ത് ഒരു ഫിൽറ്ററും വരുന്നുണ്ട്. വാട്ടർ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതെ, ഫിൽറ്റർ ചെയ്തിട്ടായിരിക്കും ആ വാട്ടർ വരുന്നത്. ഇതിനൊക്കെ എത്ര വർഷത്തേക്ക് ഉണ്ട് വാറണ്ടി കാര്യങ്ങളൊക്കെ? വാറണ്ടി 1 year ആണ് എല്ലാ ഫ്രിഡ്ജിനും ഫുൾ വാറണ്ടി വരുന്നത്. വരുമ്പോഴേക്കും 10 year കംപ്രസർ വാറണ്ടി ഉണ്ടാവും. ലീനിയർ കംപ്രസറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം 21 years VDA സർട്ടിഫിക്കേഷൻ ഉള്ളതാണ്. ഇതാണ് ഇവിടെ ഉള്ളതിൽ ഏറ്റവും റേറ്റ് കൂടിയ ഫ്രിഡ്ജ്. പിരിക്കുന്നതിലേറ്റവും നമുക്ക് കൂടിയ മോഡൽ വരുന്നത്. ഇത് പുതിയ മോഡലാണോ? അതായത് പുതിയ മോഡൽ ഇപ്പോൾ ഈ ഇയർ ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു മോഡൽ. 1 hour later. ഹായ്, കണ്ടില്ലേ എൻ്റെ മുമ്പിൽ 3 ഫലൂഡ, ചോക്ലേറ്റ് ഫലൂഡ, ഡ്രൈ ഫ്രൂട്ട് ഫലൂഡ, മിക്സ് ഫ്രൂട്ട് ഫലൂഡ. 3ഉം എനിക്കല്ല, ഞങ്ങൾക്ക് 3 ആൾക്കും കൂടെ കഴിക്കാനാണ്.
കൊള്ളാം. ഇത് വിഷ്ണുച്ചേട്ടൻ്റെ ഫലൂടയാണ്. ഞാൻ ഇതുകൊണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വിഷ്ണുച്ചേട്ടൻക്കാ ചോക്ലേറ്റ്. ഇത് ഫുൾ ചോക്ലേറ്റ് ടേസ്റ്റ് ആണ്. ഇതാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായത്. ഡ്രൈ ഫ്രൂട്ട് ഫലൂഡ ഇത് ഞാൻ കഴിച്ചിട്ടില്ല. അതിൻ്റെ ഷേക്ക് സൂപ്പറാണ്. ഇതാണ് മിക്സ് ഫ്രൂട്ട്. ഇതിലിപ്പോൾ കാഷ്യൂ നട്ട് ഉണ്ട്. പക്ഷേ കാഷ്യൂ നട്ടൊക്കെ ഒരു ഫ്രൂട്ടാണ്, നട്ടല്ലേ. പിന്നെ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കുറേ ഫ്രൂട്ടുകളുണ്ട്. ഇപ്പോൾ ടേസ്റ്റ് നോക്കട്ടെ ഒന്ന്. കുറേ ഫ്രൂട്ട്സ് ഉള്ളതുകൊണ്ട് എല്ലാം അത് കിട്ടുന്നില്ല. ഇതിപ്പോൾ കഴിച്ചു നോക്കുമ്പോൾ ഇതെങ്ങനെ ഇരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കട്ടെ. ഇത് കൊള്ളാം, ഇഷ്ടപ്പെടും. ഇനി അടുത്തത് ഇതാണ് ഡ്രൈ ഫ്രൂട്ട്. ഇതെന്താണ്? അത് പീനട്ടാണ്. കപ്പലിൻ്റെ തന്നെ എന്നാലും പുതിയ മോഡല്, ഗുജറാത്തി മോഡല്. അത് പൊടിച്ച് നോക്കണ്ട, ഞാൻ പൊടിച്ച് നോക്കിയത്. നോക്കട്ടെ. കൊള്ളാം. ടേസ്റ്റ് പറഞ്ഞോക്കി നിൽക്ക്. അത് കാണിക്കട്ടെ, എന്താണെന്ന് നോക്കട്ടെ. ടേസ്റ്റ് അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞോക്കി ആ സാധനം നമുക്ക് വ്യക്തമായിട്ട് കുടിച്ച് നോക്കണത്. സേമിയ കോലുണ്ട്. ഇതാണ് സേമിയ കോലി. അതെല്ലാ ഫലൂടയിലും ഉണ്ടാവും. ഒരു മിനിറ്റ് അതിൻ്റെ എങ്ങനെയാന്ന് നോക്കട്ടെ. അതിൻ്റെ കണ്ടന്റ് കണ്ടന്റ് ടേസ്റ്റ് അറിയാനാണ്. ഇനി എൻ്റെ ഫലൂഡ ഇതാണ് ഞാൻ മേടിച്ചത്. ഇത് ചോക്ലേറ്റ് ഫലൂഡ. ഇത് മറ്റേ രണ്ടുമാണ് നല്ലത്. ഇതിനൊരു കയ്പുണ്ട്, പക്ഷേ കുഴപ്പമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ്. നമ്മുടെ ഇത് കാണിച്ചേ മിക്സ് ഫ്രൂട്ട് ഫലൂഡയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് വന്നിട്ടുണ്ട്. നമ്മുടെ ഫ്രിഡ്ജ് വരാനായിട്ട് വെറും 3 ദിവസമേ പിടിച്ചുള്ളൂ. പക്ഷേ നിങ്ങൾ ഇത്രയും നേരം കണ്ട ഈ വീഡിയോൻ്റെ ഈ ആദ്യത്തെ ഭാഗം അതെടുത്തതിന് ശേഷം ഏതാണ്ട് 1.5 മാസത്തിന് ശേഷമാണ് ഇപ്പോൾ ഇത് എടുക്കുന്നത്. ഇത്രയും വൈകിയതിൻ്റെ കാര്യം കുറച്ച് പരീക്ഷകളും മറ്റുമൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മുടെ വ്ളോഗിങ് ചാനലിൽ മര്യാദയ്ക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് അതൊന്ന് കാണിച്ചു തരാം. ഇത് ഫ്രീസറാണ്. ഫ്രീസറിന് വേണ്ടി മാത്രം സെപ്പറേറ്റ് ഒരു ഡോറ്, കാരണം ഡബിൾ ഡോറ് ഫ്രിഡ്ജാണല്ലോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് ഫ്രീസർക്ക്. ഐസിന് വേണ്ടിയൊക്കെ സെപ്പറേറ്റ് ട്രേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു സൈഡിൽ ഫ്രീസറിൻ്റെ സൈഡിൽ തന്നെ കുറച്ച് വേണമെങ്കിൽ കുപ്പി ഐറ്റംസ് അല്ലെങ്കിൽ പാക്കറ്റ് ഐറ്റംസ് വല്ല പനീറോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് സെപ്പറേറ്റ് ട്രേയും ഉണ്ട്. ഇനി നമ്മുടെ ഫ്രീസർ അല്ലാത്ത ഭാഗം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ്. ഫ്രിഡ്ജിനും ഇത്രയും സ്പേസ് ഉണ്ട്. അത്യാവശ്യം ഒരുപാട് സാധനങ്ങൾ ഇതിനകത്ത് വെക്കാം. പിന്നെ സാധാരണ ട്രേയും ഉണ്ട്. ഇനി നമ്മളുടെ പഴയ ഫ്രിഡ്ജ് കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ പഴയ ഫ്രിഡ്ജ്. ഇത് സിംഗിൾ ഡോർ ഫ്രിഡ്ജാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും ഇതിപ്പോൾ ഉപയോഗിക്കുന്നില്ല കേട്ടോ, ഇത് കംപ്ലൈൻ്റ് ആയി. ഇത്രയും സ്ഥലമേ ഈ ഫ്രിഡ്ജിലുള്ളൂ. ഞാനിപ്പോൾ സ്ഥലം കാണിച്ചു തരാനായിട്ടല്ല മെയിനായിട്ട് ഇത് കാണിച്ചത്. ഈ ഫ്രിഡ്ജ് 5 സ്റ്റാറാണ്. ഒരു വർഷത്തേക്കുള്ള കറണ്ട് കൺസപ്ഷൻ വരുന്നത് 245 യൂണിറ്റാണ് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, നമ്മളുടെ പുതിയ ഫ്രിഡ്ജ് ഒരു വർഷത്തേക്കുള്ള കറണ്ട് കൺസപ്ഷൻ വരുന്നത് 190 യൂണിറ്റേ വരുന്നുള്ളൂ. ഇത് 3 സ്റ്റാറുമാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്നുള്ള ഒരു ചെറിയൊരു കാര്യം, ഇത് അറിയാൻ പാടില്ലാത്ത ആരെങ്കിലും മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇത് പറഞ്ഞത്. ഈ ഒരു ഫ്രിഡ്ജ് 5 സ്റ്റാറാണ്, ഇത് 3 സ്റ്റാറാണ്. ഇത് ഡബിൾ ഡോറും കൂടിയാണ്. ഈ ഫ്രിഡ്ജിനേക്കാളും നമ്മുടെ പഴയ ഫ്രിഡ്ജിനേക്കാളും കൂടുതൽ വലിപ്പമുണ്ട് ഇത്, അല്ലേ? ഫ്രീസർ തന്നെ ഇത്രയും വലുതാണ്. ഈ പഴയ ഫ്രിഡ്ജ് ഒരു സ്റ്റാൻഡുമൊക്കെ കയറ്റി വെച്ചിട്ടാണ് ഇത്രയെങ്കിലും വലിപ്പമുള്ളത്. അതായത് നമ്മുടെ പുതിയ ഫ്രിഡ്ജിൻ്റെ നേർപകുതി അതുള്ളൂ. പക്ഷേ ഇതിനാണ് കറണ്ട് കൺസപ്ഷൻ കൂടുതൽ, 5 സ്റ്റാർ ആയിട്ട് പോലും. ഇത് 3 സ്റ്റാറാണ്.
എന്നിട്ടും അതിനേക്കാളും കറണ്ട് കൺസപ്ഷൻ ഇതിൽ കുറവാണ്. അതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒത്തിരി പഴക്കം ചെന്ന ഫ്രിഡ്ജാണ്. അതുകൊണ്ടാണ് ഇതിന് ഏകദേശം ഒരു 15 വർഷത്തോളം പഴക്കമുണ്ട്. ഇത് 2021 ഏതാണ്ട് നിസ്സാരം മാസമായി ആയിട്ടുള്ളൂ ഇപ്പോൾ ഇത് ഇറങ്ങിയിട്ട്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും കറണ്ട് കൺസപ്ഷൻ വന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡബിൾ ഡോർ ഫ്രിഡ്ജ് 5 സ്റ്റാർ ഇല്ല, ഇന്ത്യയിൽ അവൈലബിൾ അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം. പുറത്ത് ചിലപ്പോൾ കിട്ടുമായിരിക്കും. 3 സ്റ്റാർ വരെ ഉള്ളൂ ഡബിൾ ഡോറിന്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യത്യസ്തമായ വ്ളോഗിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.